സംസ്ഥാനത്തെ ദേശീയ പാതകളിൽ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സംസ്ഥാനത്തെ പൊതുനിരത്തുകളിലുള്ള പ്രത്യേകിച്ച് ദേശീയ പാതകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിക്ക നിരീക്ഷണ ക്യാമറകളും കണ്ണടച്ച ഒരു അവസ്ഥയിലാണ് നോക്കുകുത്തികളായി മാറിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്റർസെപ്റ്റർ വാഹനങ്ങൾക്കും ഇതേപോലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് വാഹനമായിട്ടുള്ള ഇന്റർസെപ്റ്റർ വാഹനങ്ങൾക്കും ഇതേ ഗതി തന്നെ വന്നിരിക്കുന്നു എന്നതാണ് വലിയ പ്രാധാന്യത്തോടു കൂടി പ്രധാനപ്പെട്ട ഒരു വാർത്തയായി നമുക്ക് പറയാനുള്ളത്. നിയമ ലംഘനം തടയാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി സ്പീഡ് ക്യാമറ പദ്ധതിയും ഇതിനായുള്ള ഇലക്ട്രിക് വാഹനം വാടകയ്ക്ക് എടുക്കുന്നതിലുമാണ് ഇതിലൂടെ വലിയ തോതിലുള്ള ഒരു അഴിമതിക്കുള്ള സാധ്യത തെളിഞ്ഞു വന്നിരിക്കുന്നത് എന്നതാണ് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സൂചന. കാരണം കോടികൾ മുടക്കിയുള്ള പദ്ധതിയാണ് സ്പീഡ് ക്യാമറ സ്ഥാപിക്കാനായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. നിയമലംഘനം തടയാൻ കോടികൾ മുടക്കി മോട്ടോർ വാഹന വകുപ്പ് സ്ഥാപിച്ച ക്യാമറകൾ മുഴുവൻ തന്നെ ഏതാണ്ട് മുഴുവനായി തന്നെയും നോക്കുകുത്തികളായി മാറിക്കൊണ്ടിരിക്കുന്നു. മാറിയ അവസ്ഥയിലാണ് ഉള്ളത്. അത്യാധുനിക യന്ത്ര സംവിധാനത്തിന്റെ സഹായത്തോടെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് ലക്ഷങ്ങൾ മുടക്കി മോട്ടോർ വാഹന വകുപ്പ് വാങ്ങിയ ഇന്റർസെപ്റ്റർ വാഹനങ്ങളും ഒരു ഉപയോഗവുമില്ലാതെ ഇപ്പോൾ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി നമ്മൾ ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. കാരണം കൃത്യമായിട്ട് രീതിയിൽ സേഫ് കേരള പദ്ധതി പ്രകാരം റോഡിലെ വാഹന അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ഗതാഗത നിയന്ത്രണത്തിനായി ഒപ്പം തന്നെ മറ്റു പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള ക്യാമറകളാണ് നിർണായക തുമ്പുകൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായി ദേശീയപാതകളിലൊക്കെ തന്നെ സ്ഥാപിച്ചിരുന്ന ക്യാമറകളെല്ലാം ഏതാണ്ട് ഒട്ടുമിക്ക എണ്ണവും ഏതാണ്ട് ഭൂരിപക്ഷവും ഏതാണ്ട് മുഴുവനായി തന്നെയും കണ്ണടച്ചിരിക്കുന്നു. അതേ അവസ്ഥ തന്നെയാണ് ഈ റോഡുകളിലെ നിയമലംഘനം ഗതാഗത നിയമലംഘനം തടയുവാൻ മോട്ടോർ വാഹന വകുപ്പ് അഭിമാന പദ്ധതിയായി ഇവിടെ കെട്ടിയിറക്കിയ ഇന്റർസെപ്റ്റർ വാഹനങ്ങൾ ആ വാഹനങ്ങൾക്കും ഇതേ ഗതി തന്നെ വന്നിരിക്കുന്നു എന്നതാണ്. അമിത വേഗം പിടിക്കുകയോ ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയാനുള്ള ഇന്റർസെപ്റ്റർ വാഹന സംവിധാനങ്ങൾ ഒന്നും തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കണം. 15 ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങളാണ് ഒരു ഇന്റർസെപ്റ്റർ വാഹനത്തിൽ വെറുതെ ഇപ്പോൾ ഇരിക്കുന്നത് എന്നതുകൂടി നമ്മൾ അറിയുമ്പോൾ എത്രത്തോളം കെടുകാര്യസ്ഥതയും എത്രത്തോളം ധൂർത്തുമായിരുന്നു ഈ ഒരു സംവിധാനത്തിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ഇവിടെ നടത്തിയത് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതെല്ലാം മൂടി വെച്ചാണ് വീണ്ടും കോടികൾ മുടക്കി ഫേസ് ക്യാമറകൾ എന്ന പേരിൽ സ്പീഡ് ക്യാമറകൾ വാങ്ങാൻ സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് ഈ ഒരു സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഇടയിലും കോപ്പ് കൂട്ടുന്നത് എന്ന ഒരു വാർത്ത കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. കോടികൾ മുടക്കി സ്പീഡ് ക്യാമറ സ്ഥാപിക്കാനും ലക്ഷങ്ങൾ മാസവാടക നൽകി സേഫ് കേരള സ്കോഡുകൾക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്ക് എടുക്കാനുമുള്ള ഭരണപരമായിട്ടുള്ള തീരുമാനം മോട്ടോർ വാഹന വകുപ്പിൽ വന്നിട്ടുണ്ട്. ഡിസംബറോടെ സംസ്ഥാനം മുഴുവൻ സ്പീഡ് ക്യാമറ സംവിധാനം നടപ്പിൽ വരുത്തുന്ന രീതിയിലാണ് നിലവിൽ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത് എന്നതുകൂടിയാണ് അറിയാൻ കഴിയുന്നത്. ഇതിനെല്ലാം പിന്നിൽ വലിയ രീതിയിലുള്ള ആരോപണം അല്ലെങ്കിൽ അഴിമതി നടക്കുന്നു എന്ന ആരോപണങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഗതാഗത വകുപ്പിലെ ഉന്നതർക്ക് ഈ ഒരു അഴിമതിയിൽ പങ്കുണ്ട് എന്ന ഒരു പ്രാഥമിക വിവരം തന്നെ നമുക്കിപ്പോൾ പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ് ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാനുള്ളത്. എന്തായാലും നിലവിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന സമയത്താണ് അതിനെ പോലും തിരിഞ്ഞു നോക്കാതെ മറ്റ് പല മേഖലകളിൽ കൂടി കൈകടത്തിക്കൊണ്ട് കോടികൾ മുടക്കി സംസ്ഥാനത്ത് മുഴുവനും അതായത് കോടികൾ സ്പീഡ് ക്യാമറകൾ കോടികൾ മുടക്കി തന്നെ സ്പീഡ് ക്യാമറകളും ഇലക്ട്രിക് വാഹനങ്ങളും അത് വാടകയ്ക്കെടുക്കാനുമുള്ള ഒരു തീരുമാനവുമായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് മുന്നോട്ട് പോകുന്നു. എന്തായാലും ശരി, ഇതിന് പിന്നിൽ വലിയ തോതിലുള്ള അഴിമതി ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. 2 ലക്ഷം രൂപ വില വരുന്ന 20 ക്യാമറകളാണ് ഒരു ജില്ലയിൽ ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഉദ്ദേശിക്കുന്നത്. 5 കോടിക്കടുത്ത് തുക ഇതിനായി വകയിരുത്തേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിക്കുക. സേഫ് കേരള സ്കോഡിന് വേണ്ടി ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്കെടുക്കാനുള്ള ഒരു നീക്കം കൂടി മോട്ടോർ വാഹന വകുപ്പ് ഇതിനോടൊപ്പം തന്നെ സമാന്തരമായി നടത്തുന്നുണ്ട്. 65 ഇലക്ട്രിക് ടാക്ട നെക്സൺ കാറുകൾ വാടകയ്ക്കെടുക്കാനാണ് സർക്കാർ മോട്ടോർ വാഹന വകുപ്പിന് നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. ഒരു കാറിന് 35,000 രൂപയാണ് മാസവാടക എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വന്നാൽ ഇതിനായി 22 ലക്ഷം രൂപയോളമാണ് ഒരു മാസം
മോട്ടോർ വാഹന വകുപ്പ് ഈ ടാറ്റ നെക്സൺ ഇലക്ട്രിക് കാറുകൾക്ക് അവരുടെ സ്കൂളുകൾക്ക് വേണ്ടി വാടക കിടക്കുന്ന ഇനത്തിൽ തന്നെ നൽകേണ്ടി വരുന്നത് ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനുള്ള സാധ്യത തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു 14 ജില്ലകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായുള്ള 14 കൺട്രോൾ റൂമുകളും ഒരുങ്ങുന്നുണ്ട് ഒരു സ്ഥലത്ത് സ്ഥിരമായി സ്ഥാപിക്കാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് എടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന തരത്തിലുള്ള പോർട്ടബിൾ ക്യാമറയാണ് ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ തന്നെ അറിയുമ്പോൾ ഇതിനു പിന്നിലുള്ള വലിയ കടുംവെട്ട് അഴിമതി എന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകും എന്തായാലും നിലവിലുള്ള എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും കണ്ണടച്ചിരിക്കുമ്പോഴാണ് മോട്ടോർ വാഹന വകുപ്പ് ഇത്തരത്തിൽ വലിയ കൊടിയ കോടികളുടെ അഴിമതിയുടെ ഭാഗമാകാൻ വേണ്ടി ഇത്തരത്തിലുള്ള തുഗ്ലക് പരിഷ്കാരങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് തന്നെ നമ്മൾക്ക് പറഞ്ഞു വെക്കേണ്ടി വരും എന്തായാലും ഗതാഗത മന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് ഈ ഒരു കടുംവെട്ടിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ് ഇനി വരും ദിവസങ്ങളിൽ അറിയാനുള്ളത് അതിൻ്റെ പിന്നിലുള്ള അന്വേഷണത്തിലാണ് നമ്മൾ ഉൾപ്പെടെയുള്ള മറ്റു മാധ്യമങ്ങൾ എല്ലാം തന്നെ പക്ഷേ എന്തായാലും ശരി ഒരു കാര്യം നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും ഇത് അത്ര സുതാര്യമായിട്ടുള്ള ഒരു ഇടപാടല്ല എന്തായാലും കോടികൾ മുടക്കി ഈ സേഫ് ക്യാമറകൾ സ്പീഡ് ക്യാമറകൾ സ്ഥാപിക്കാനുള്ള സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിൻ്റെ നടപടികൾ വലിയ രീതിയിലുള്ള അഴിമതിക്ക് കളമൊരുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ